നമസ്കാരം പ്രിയ കൂട്ടുകാരെ. ഇന്ന് നമുക്ക് കുറച്ച് വാക്വം ക്ലീനറെ പറ്റി പരിചയപ്പെട്ടാലോ. എന്താണ് വാക്വം ക്ലീനർ? വാക്വം ക്ലീനർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എയർ സക്ക് ചെയ്യുമ്പോൾ പൊടി വലിച്ചെടുക്കുന്ന മെഷീനാണ്. ഇത് എത്ര തരമുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. വാക്വം ക്ലീനർ പ്രധാനമായിട്ടും രണ്ട് ടൈപ്പാണുള്ളത്. ഒന്ന് വെറ്റ് ആൻഡ് ഡ്രൈ എന്ന് പറയും, അതായത് വെള്ളവും വലിക്കും പൊടിയും വലിക്കും. മറ്റൊരു മോഡൽ എന്ന് പറയുന്നത് ഡ്രൈ മാത്രമാണ്, പൊടി മാത്രം വലിക്കുന്ന മോഡലാണ്. വെറ്റ് ആൻഡ് ഡ്രൈ എന്ന് പറയുന്ന വാക്വം ക്ലീനറാണ് ഹെവി ടൈപ്പ് വാക്വം ക്ലീനർ. ഈ ഹെവി ടൈപ്പ് വാക്വം ക്ലീനർ തന്നെ പല കാറ്റഗറി വരുന്നുണ്ട്. അത് മെറ്റൽ ബോഡി വരുന്നുണ്ട്, ഫൈബർ ബോഡി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഒരു ഇൻഡസ്ട്രിയൽ പർപ്പസ് എന്ന് പറഞ്ഞിട്ടൊരു സെപ്പറേറ്റ് സെഗ്മെന്റ് ഇതിനകത്ത് വരുന്നുണ്ട്. ഇൻഡസ്ട്രിയൽ പർപ്പസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നിൽ കൂടുതൽ മോട്ടർ ഒരു വാക്വം ക്ലീനർ ഉള്ളിൽ തന്നെ ഉണ്ടാവും. 2 മോട്ടറുള്ളതുണ്ടാവും, 3 മോട്ടറുള്ളതുണ്ടാവും. ഒരു വാക്വം ക്ലീനറിന്റെ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ അതിന്റെ മോട്ടറിന്റെ കപ്പാസിറ്റിയും അതിൽ വാട്ട്സ്, ഒരു വാക്വം ക്ലീനറിന്റെ വാട്ട്സും അതുപോലെ തന്നെ അതിന്റെ പാത്രത്തിന്റെ സൈസും 10 ലിറ്റർ, 15 ലിറ്റർ, 30 ലിറ്റർ, 70 ലിറ്റർ, അങ്ങനെ പല കാറ്റഗറിയിലാണ് ഈ വാക്വം ക്ലീനറിന്റെ അതിന്റെ കണ്ടെയ്നർ വരുന്നത്. അത് രണ്ടുമാണ് ഒരു വാക്വം ക്ലീനറിന്റെ കപ്പാസിറ്റി അഥവാ സൈസ് എന്ന് പറയുന്നത്. മാർക്കറ്റിൽ ഒരുപാട് ടൈപ്പ് അല്ലെങ്കിൽ ഒരുപാട് ബ്രാൻഡ് വാക്വം ക്ലീനേഴ്സ് അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും നമ്മൾ വാങ്ങുന്നതിന് മുമ്പ് ഈ ബ്രാൻഡിന് സർവീസ് അവൈലബിൾ ആണോ എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്യണം. കാരണം വാക്വം ക്ലീനറിന്റെ ചില സ്പെയർസ് നമുക്ക് ആവശ്യമുള്ളതായിട്ട് വരാറുണ്ട്. അതിന്റെ ഫിൽറ്ററുകൾ മിക്കവാറും ഇടയ്ക്ക് അത് കംപ്ലൈന്റ് വന്നിട്ട് മാറേണ്ടി വരും. വാക്വം ക്ലീനറിനകത്തെല്ലാം ഫിൽറ്ററുകൾ 2 ടൈപ്പാണ് കാണുന്നത്. ഒരു ഫിൽറ്റർ എന്ന് പറയുന്നത് മോട്ടറിനുള്ളിലേക്ക് പൊടി കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫിൽറ്റർ ഉണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഒരു ബാഗ് ടൈപ്പ് ഫിൽറ്റർ വരാറുണ്ട്. അത് ഡബിൾ ഫിൽറ്റർ പോലെയാണ് അത് വർക്ക് ചെയ്യുന്നത്. അത് വലിയ അല്പം റേറ്റ് ഉള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റങ്ങളിലൊക്കെയാണ് അങ്ങനെ ഡബിൾ ഫിൽറ്ററുകൾ കാണാറുള്ളത്. മറ്റുള്ള കമ്പനികൾക്കെല്ലാം ഒരു ഫിൽറ്ററാണ് വരുന്നത്. വെള്ളം വലിക്കുന്ന സമയത്ത് നമ്മൾ ഒരു ഫിൽറ്റർ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. കാരണം പൊടി പിടിക്കാനുള്ള ഫിൽറ്റർ നമ്മൾ വെള്ളം വലിക്കാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഫിൽറ്റർ നനയുകയും പിന്നീട് പൊടി പിടിക്കുമ്പോൾ ഈ പൊടി ഈ ഫിൽറ്ററിലേക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വാക്വം ക്ലീനർ തുറന്ന് കാണാം. ഇത് വാക്വം ക്ലീനർ ഓൺ ഓഫ് സ്വിച്ച് ആണ്. ഇത് ഓരോ വാക്വം ക്ലീനറിന്റെ കമ്പനിക്കും അനുസരിച്ചിട്ട് പല സ്ഥലത്തായിരിക്കും വരുന്നുണ്ടാവുക. ഈ ടൈപ്പ് ക്ലിപ്പുകളാണ് സാധാരണ ഇൻഡസ്ട്രിയൽ വാക്വം ക്ലീനറിനൊക്കെ വരുന്നത്. ഹെവി ടൈപ്പ് വാക്വം ക്ലീനർ ഇങ്ങനത്തെ ക്ലിപ്പുകൾ ഉണ്ടാവും. ഇത് മെറ്റൽ വരാറുണ്ട്, ഫൈബർ വരാറുണ്ട്. ഇതാണ് അതിന്റെ മോട്ടോർ ഭാഗം വരുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ ഫിൽറ്റർ. ഈ ഫിൽറ്റർ ഉണ്ടെങ്കിൽ മാത്രമാണ് മോട്ടറിലേക്ക് പൊടി കയറി പോകാതിരിക്കുള്ളൂ, അല്ലെങ്കിൽ മോട്ടർ കംപ്ലൈന്റ് വരും. അതുകൊണ്ട് ഫിൽറ്റർ മസ്റ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യണം. ഇത് അതിന്റെ സക്ഷൻ നടത്താനുള്ള പൈപ്പാണ്. ഇത് പല ലെങ്തിൽ വരാറുണ്ട്. ഇതിന് ആക്സസറീസ് വരാറുണ്ട്. കറക്റ്റിന് ഒരു അഡീഷണൽ ഇത് വരുന്നുണ്ട്, സ്പോഞ്ച് പോലത്തെ ഒരു ഫിൽറ്റർ ഇതിനകത്ത് വരുന്നുണ്ട്. ഇത് നമുക്ക് ഇതിനുള്ളിൽ കയറ്റിയിട്ട് കഴിഞ്ഞാൽ അഡീഷണൽ സേഫ്റ്റി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ചില കമ്പനിക്കാർ മാത്രം ഇതിന്റെ ഒപ്പം ഒരു പേപ്പർ ബാഗ് കൊടുക്കാറുണ്ട്. പേപ്പർ ബാഗിന്റെ ആവശ്യം എന്ന് പറയുന്നത് നമുക്ക് പൊടി കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പേപ്പർ ബാഗ് ചില കമ്പനിക്കാർ കൊടുക്കാറുണ്ട്. അത് നമ്മൾ ഈ സക്ഷൻ ലൈനിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പാത്രത്തിനുള്ളിലേക്ക് പൊടി പോകാതെ ഈ ബാഗിനുള്ളിലേക്ക് പൊടി വരും. അപ്പോൾ നമുക്ക് ഇതിനുള്ളിൽ നിന്ന് ക്ലീൻ ചെയ്തിട്ട് ഉപയോഗിക്കാം. ഇത് പക്ഷേ കുറച്ച് നാൾ യൂസ് ചെയ്യുമ്പോൾ നമ്മളിത് മാറ്റിക്കളഞ്ഞ് പുതിയത് വാങ്ങേണ്ടി വരും. ഇതാണ് പറഞ്ഞത്. ചിലതിന് സ്റ്റീൽ ബോഡിയാണ് വരുന്നത്, മെറ്റൽ ബോഡിയാണ് വരുന്നത്, ചിലതിന് ഫൈബർ ബോഡിയാണ് വരുന്നത്. ഈ മോഡലിൽ വരുന്നത് ഫൈബർ ബോഡിയാണ്. ഈ മോഡലിൽ വരുന്നത് കണ്ടെയ്നർ ഫൈബർ ബോഡിയാണ്. ഇതിന്റെ കണ്ടെയ്നർ സ്റ്റീൽ ബോഡിയാണ്. അതുപോലെ ചില മോഡലിന് നമുക്ക് കാണാം, ചില മോഡലിന് നമുക്ക് സക്ഷൻ ചെയ്യുന്നതോടൊപ്പം തന്നെ ഡെലിവറി നമുക്ക് എയർ പുറത്തേക്ക് കിട്ടും, അതായത് ബ്ലോ ചെയ്ത് കിട്ടും. അപ്പോൾ നമുക്കൊരു വാക്വം ക്ലീനർ വർക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്കൊരു ബ്ലോവർ ആയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. പൊടി അടിച്ച് ക്ലീൻ ചെയ്യാനുള്ള ഫെസിലിറ്റികൾ ചില മോഡലിനുണ്ട്. ഈ മോഡൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പോളിമാക് എന്ന് പറയുന്ന കമ്പനിയുടെ വാക്വം ക്ലീനറാണ്. ഇതിന്റെ ഫെസിലിറ്റീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡബിൾ മോട്ടറാണ്. ഇത് ഹെവി ആപ്ലിക്കേഷൻ, സർവീസ് സെന്ററുകൾ, അതുപോലെ വലിയ ഹോളുകൾ, അങ്ങനെ സ്ഥലത്തൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇത് നമുക്ക് ഒരു മോട്ടറായിട്ട് ഉപയോഗിക്കാം, 2 മോട്ടറും അറ്റ് എ ടൈം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിന് സക്ഷൻ കൂടുതലായിരിക്കും. അതിന്റെ കണ്ടെയ്നർ എന്ന് പറയുന്നത് 70 ലിറ്റർ ആണ് വരുന്നത്. ഹെവി ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന മെഷീനാണിത്. ഇത് ഹൈക്കോക്കി എന്ന് പറയുന്ന കമ്പനിയുടെ വാക്വം ക്ലീനറാണ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിനകത്തൊരു ഓട്ടോ മാനുവൽ എന്ന് പറയുന്നൊരു സ്വിച്ച് ഉണ്ട്. ഈ ഓട്ടോ മാനുവൽ സ്വിച്ച് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു പവർ ടൂൾ കണക്ട് ചെയ്യാം. പവർ ടൂൾ മീൻസ് വേറൊരു മെഷീൻ, ഇപ്പോൾ ഡ്രില്ലിംഗ് മെഷീനാണെങ്കിൽ ഒരു ഡ്രില്ലിംഗ് മെഷീൻ കണക്ട് ചെയ്ത ശേഷം ഈ ഓട്ടോ മോഡിലേക്ക് ഇടുവാണെങ്കിൽ ഡ്രില്ലിംഗ് മെഷീൻ ഓൺ ആകുന്ന സമയത്ത് മാത്രമേ വാക്വം ക്ലീനർ ഓൺ ആവുള്ളൂ. അപ്പോൾ ഡ്രില്ലിംഗ് മെഷീൻ്റെ അകത്തേക്ക് നമുക്ക് ഈ വാക്വം ക്ലീനറിന്റെ പൈപ്പ് കൊണ്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടും അറ്റ് എ ടൈം വർക്ക് ചെയ്യും. ഡ്രില്ലിംഗ് മെഷീൻ വർക്ക് ചെയ്യുമ്പോൾ മാത്രം വാക്വം ക്ലീനർ ഓട്ടോമാറ്റിക് ഓൺ ആവുകയും ആ പൊടി വലിച്ചെടുക്കുകയും ചെയ്യും. ഫുൾ ടൈം വെറുതെ വാക്വം ക്ലീനർ വർക്ക് ചെയ്യില്ല. അങ്ങനെ ഒരു ഓട്ടോ മാനുവൽ ഓപ്ഷൻ ഈ ടൈപ്പ് വാക്വം ക്ലീനേഴ്സിനുണ്ട്. ഇത് പോളിമാക് എന്ന് പറയുന്ന കമ്പനിയുടെ വാക്വം ക്ലീനറാണ്. 30 ലിറ്റർ ആണ് വരുന്നത്. മെറ്റൽ ബോഡിയാണ്.
സിംഗിൾ മോട്ടറാണ്. ഇത് ടോട്ടലിന്റെ വാക്വം ക്ലീനറാണ്. ഐബൽ എന്ന് പറഞ്ഞ വാക്വം ക്ലീനറാണ്. ഇത് നമുക്ക് വെറ്റ് ആൻഡ് ഡ്രൈ അല്ല, ഇത് ട്രൈ മാത്രം ചെയ്യുന്നതാണ്. കാണുന്നതാണ് ചെറിയ മെഷീനാണ്. ഇതിന്റെ കണ്ടെയ്നർ ചെറുതായിരിക്കും. ട്രൈ മാത്രം ചെയ്യുന്നതിന് കണ്ടെയ്നർ എപ്പോഴും ചെറുതായിരിക്കും. ഇത് ഗ്ലോബൽ എന്ന് പറഞ്ഞ കമ്പനിയുടേതാണ്. ഇത് മെറ്റാബോ ആണ്. സാധാരണ സ്റ്റാൻഡേർഡ് കമ്പനിക്കാരെല്ലാം അവരുടെ മോഡലിൽ തന്നെ അത് എത്ര ലിറ്റർ ആണെന്ന് കാണിക്കാറുണ്ട്. AS 20L എന്ന് പറഞ്ഞ് 20 ലിറ്റർ ആണ് ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് ബോഷിന്റെ വാക്വം ക്ലീനറാണ്. ബോഷിനകത്ത് GAS 15 പീസ് ആണെങ്കിൽ 15 ലിറ്റർ ആണ് അതിന്റെ കണ്ടെയ്നറിന്റെ കപ്പാസിറ്റി. ഇത് മെറ്റാബോ കമ്പനിയുടെ വാക്വം ക്ലീനറാണ്. 20 ലിറ്റർ ആണ് ഇതിന്റെ കപ്പാസിറ്റി വരുന്നത്. മോഡലിൽ തന്നെ ഉണ്ട് 25L എന്ന് പറയുന്ന മോഡലാണ്. ഇതിന് ഓട്ടോമാറ്റിക് ഫെസിലിറ്റീസ് ഉണ്ട്. നമുക്ക് ഇതിനുള്ളിൽ പ്ലഗ് കുത്തി കഴിഞ്ഞാൽ ഈ മെഷീൻ വർക്ക് ചെയ്യുന്നതിനൊപ്പം മാത്രം വാക്വം ക്ലീനർ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഫെസിലിറ്റിയാണ് ഈ പറയുന്ന ഓട്ടോ ഫെസിലിറ്റി എന്ന് പറയുന്നത്. ഡ്രില്ല് കുത്താനുള്ള പിക്ചർ അതിനകത്ത് അവർ കാണിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ വാക്വം ക്ലീനറെ പറ്റി എല്ലാം കണ്ടല്ലോ. ഈ വാക്വം ക്ലീനറെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയുന്നത് ഞങ്ങൾ വിളിക്കാൻ മടിക്കണ്ട. ഇന്ന് ഞങ്ങൾ ഇവിടെ കാണിച്ച വാക്വം ക്ലീനർ എല്ലാം തന്നെ നമുക്ക് സർവീസ് കിട്ടുന്നതാണ്. മാർക്കറ്റിൽ കിട്ടാവുന്ന സർവീസ് അവൈലബിൾ ആയിട്ടുള്ള ഏതാണ്ട് എല്ലാ ബ്രാൻഡും തന്നെ നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും വാക്വം ക്ലീനറെ പറ്റി എന്തെങ്കിലും ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാം. താങ്ക് യു.